ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടമാങ്ങ അച്ചാറാണ്. അടമാങ്ങ എന്ന് പറയുന്നത് മാങ്ങ ചെറുതായി അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ്. നിങ്ങളുടെ സ്ഥലത്ത് അടമാങ്ങ എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുപ്പ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ 3/4 ടീസ്പൂൺ ഉലുവയിട്ട് മൂപ്പിച്ച് അത് നല്ലതുപോലെ പൊട്ടി കഴിയുമ്പോൾ അത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് ഒരു ഉരുളിപ്പാത്രം വയ്ക്കുക. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ള നല്ലെണ്ണ ചേർക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു 3/4 ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് ഒരു മൂത്ത് ബ്രൗൺ കളർ ആകുന്നത് വരെ മൂപ്പിക്കണം. അതിലേക്ക് നമ്മൾ ഒരു പിടി കറിവേപ്പില ഇടുക. അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് ഒരു 4.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. അതോടൊപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവ പൊടിച്ചത് അതും കൂടി ചേർക്കുക. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ 3/4 കപ്പ് വിനാഗിരി ചേർത്ത് ഇളക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് കൂടുതൽ നമ്മൾ ചേർക്കണ്ട. നമ്മൾ മാങ്ങ ഉണക്കാൻ വെച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്താണ് അത് നമ്മൾ ഉണക്കിയെടുത്തത്. അതിലേക്ക് ആവശ്യമുള്ള കായപ്പൊടി ചേർക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് അതും കൂടെ ചേർക്കുക. അത് ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക കറിക്ക് ഒരു കളറും കിട്ടും, ഒരു പ്രത്യേക രുചിയുമാണ്. ഇതാണ് നമ്മുടെ അടമാങ്ങ. നമ്മളിത് കഴിഞ്ഞ വർഷം ഉണക്കി വെച്ചതാണ്. ആ അടമാങ്ങ ഇതിലേക്ക് നമ്മൾ ഈ അരപ്പിലേക്ക് ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഇളക്കി വയ്ക്കുക. അതെല്ലാം കൂടെ നമ്മൾ ഒതുക്കി വെച്ച് ഒരു പാത്രം വെച്ച് നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് അത് വേകാനായിട്ടുള്ളൊരു സാവകാശം കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ തുറന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ അടമാങ്ങ അച്ചാർ റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബായ്.